ഹായ് ഫ്രണ്ട്സ്, ഞാൻ സലിൻ. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. കണ്ണൂർ യാത്രയിലെ സെക്കൻഡ് എപ്പിസോഡാണ്. ആദ്യ എപ്പിസോഡ് നമ്മൾ പോയത് പയ്യന്നൂരിലെ പ്രസിദ്ധമായ പെരുമാൾ ടെമ്പിളിലേക്കാണ്. ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഐക്കാർഡിലും ഇട്ടിട്ടുണ്ട്. കാണുക, അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക. ലൈക്ക് ചെയ്യാം, ഡിസ്ലൈക്ക് ചെയ്യാം. ഡിസ്ലൈക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കാരണം കൂടി കമൻറ്റ് ബോക്സിലിട്ടാൽ മുന്നോട്ടുള്ള വീഡിയോകൾ കൂടുതൽ നന്നാക്കാൻ ശ്രമിക്കാം. ഇനിയും നമ്മുടെ യാത്ര ചൂട്ടാട്ട് ബീച്ച് പാർക്കിലേക്കാണ്. പുതിയങ്ങാടിയിലാണ് ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് തൈനേരിയിലാണ്. തൈനേരിയിൽ നിന്നും നമുക്ക് പോകേണ്ടത് ചൂട്ടാട്ട് ബീച്ചിലേക്കാണ്. ഇവിടെ നിന്നും ചൂട്ടാട്ട് ബീച്ചിലേക്കുള്ള ദൂരം ഏകദേശം 20 കിലോമീറ്ററാണ്. തൈനേരിയിൽ നിന്നും പയ്യന്നൂർ വരെയുള്ള ദൂരം ഏകദേശം 3.5 കിലോമീറ്ററാണ്. പയ്യന്നൂരിൽ നിന്നും പിന്നെ വേങ്ങരയ്ക്ക് പോകണം, അത് ഏകദേശം 13 കിലോമീറ്ററാണ്. അവിടെ നിന്നും പുതിയങ്ങാടിയിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ പയ്യന്നൂർ എത്തിക്കഴിഞ്ഞു. ഇത് പയ്യന്നൂർ ടൗണാണ്. റൂട്ടിനെ കുറിച്ച് വലിയ ധാരണയില്ല, അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് പോകുന്നത്. ഗൂഗിൾ മാപ്പിൽ നമ്മുടെ റൂട്ട് കാണിക്കുന്നത് പാലക്കോട് റോഡ് വഴി വേങ്ങര ചെമ്പല്ലിക്കുണ്ട് റോഡ്, അത് കഴിഞ്ഞ് നാഷണൽ ഹൈവേ 66 പഴയങ്ങാടി റോഡ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് പിലാത്തറ പാപ്പിനിശ്ശേരി റോഡ്. വഴിയറിയാത്തത് കൊണ്ട് ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചാണ് പോകുന്നത്. പക്ഷേ ഗൂഗിൾ മാപ്പിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം പലതവണയും നമുക്ക് വഴിതെറ്റാറുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് വേങ്ങരയാണ്. ഇവിടെ നിന്നും ഇനിയും ഏകദേശം ഒരു 7 കിലോമീറ്ററോടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂട്ടാട്ട് ബീച്ചിലെത്താം. ആസ് യൂഷ്വൽ ഗൂഗിൾ മാപ്പ് നമുക്ക് പണി തന്നു. നമ്മൾ ഉള്ളിലേക്കുള്ള ഒരു ചെറിയ റോഡിൽ കയറി അവിടെ സ്റ്റക്കായി. വീണ്ടും നമ്മൾ മെയിൻ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഗൂഗിൾ മാപ്പ് എപ്പോഴും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള റോട്ടാണ് കാണിക്കുന്നത്. അവിടെയാണ് നമ്മൾ പെട്ടുപോയത്. എങ്ങോട്ട് പോകണം എന്നുള്ളത് അറിയാൻ പറ്റാണ്ടായിപ്പോയി. ഒന്ന് കറങ്ങി 800 മീറ്റേഴ്സ് ഞങ്ങളുടെ ലെഫ്റ്റ് എടുക്കണമെന്നാണ് നമ്മൾ ലെവൽ ക്രോസ് ഇറങ്ങിയപ്പോൾ പറഞ്ഞത്. ഇനിയിപ്പോൾ ഏതായാലും ഗൂഗിൾ മാപ്പിൽ പോകുന്നില്ല. ഇനി നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകും. അങ്ങനെ നമ്മൾ ചൂട്ടാട് ബീച്ചിലെത്തി. ഇത് പാർക്കിംഗ് ഏറിയയാണ്. നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട് ഇവിടെ. 20 രൂപയാണ് ഇവിടെ കാറിന് പാർക്കിംഗ്, അതുപോലെ 2-വീലറിന് 10 രൂപയും. പാർക്കിംഗ് ഏരിയയ്ക്ക് ചുറ്റും നല്ല തെങ്ങുംതോപ്പുകളാണ്. നല്ല തണുപ്പുള്ള ഒരു സ്ഥലം. ഈ ബീച്ചിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ എൻട്രി ഫീസ് കൊടുക്കണം. ഒരാൾക്ക് 25 രൂപയാണ് ചാർജ്. ക്യാമറയ്ക്ക് 50 രൂപ. ഔട്ട്ഡോർ ഷൂട്ടിന് 250 റുപ്പീസാണ്. ഇവിടെ അടുത്ത് തന്നെ റെസ്റ്റോറൻ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ ഇതെല്ലാം ക്ലോസ്ഡ് ആണ്. കോവിഡൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. DTPC അണ്ടറിലാണ് ഈ ബീച്ച് പാർക്ക് ഉള്ളത്, അതായത് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ. പിന്നെ ഗൂഗിൾ പേ, Paytm ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും നല്ല ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു വശത്ത് കായലും മറുവശത്ത് കടലുമാണ്. കായലും കടലും കൂടെ ചേരുന്ന ഒരു സ്ഥലമാണ് ചൂട്ടാട് ബീച്ച്. കേരളത്തിലെ വിനോദസഞ്ചാര സ്ഥലങ്ങളിൽ അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു ബീച്ചാണ് ചൂട്ടാട് ബീച്ച്. ഇപ്പോൾ അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. പാർക്കിനുള്ളിൽ റീഫ്രഷ്മെൻറ്റിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ജ്യൂസ്, ഐസ്ക്രീം, സ്നാക്സ് അങ്ങനെയൊക്കെ. പിന്നെ ഇതിനുള്ളിൽ വാഷ്റൂം ഫെസിലിറ്റീസ് ഉണ്ട്. കുട്ടികൾക്കാണ് ഈ ബീച്ച് പാർക്കിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ റൈഡുകളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് ഒരു ബോട്ടിംഗ് സൗകര്യം കൂടിയുണ്ട്. ഈ വലതുവശത്ത് കൂടി മുന്നോട്ട് നടക്കാനുള്ള ഒരു നടപ്പാതയുണ്ട്. രണ്ട് വശത്തും കാറ്റാടിമരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെയിലത്തും ഇവിടെ നമുക്ക് വിശ്രമിക്കാം. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ ടോയ് ട്രെയിൻ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പാർക്കിലൂടെയാണ് ബീച്ചിലേക്കുള്ള എൻട്രി. ഈ കാണുന്ന നടപ്പാതയിൽ കൂടി മുന്നോട്ട് പോയാൽ അവിടെയാണ് കായലുള്ളത്. കായലും കടലും കൂടെ ചേരുന്ന സ്ഥലം. അവിടെ പെഡൽ ബോട്ട്, സ്പീഡ് ബോട്ട്, കയാക്കിംഗ് ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കുട്ടികൾക്കുള്ള പ്ലേ ഏരിയയാണ്. ഇവിടെ ഒത്തിരി റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ എല്ലാം ക്ലോസ്ഡ് ആണ്.
കുട്ടികൾക്കൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാനുള്ള ആവശ്യത്തിലധികം റൈഡുകളുണ്ട് ഇവിടെ. കോവിഡൊക്കെ ശമിച്ചതിന് ശേഷം ഇതെല്ലാം ആക്റ്റീവാകും എന്ന് വിശ്വസിക്കാം. ഈ പാർക്കിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എവിടെ നിന്നാൽ ബീച്ച് കാണാം. അപ്പോൾ നമുക്ക് പാർക്കിൽ നിന്നും ബീച്ചിലേക്ക് പോകാം. നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം 6:30 കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ കായൽ സൈഡിലേക്ക് പോകുന്നില്ല. ഒരു 4 മണിക്കൊക്കെ എത്തിയിരുന്നെങ്കിൽ നമുക്ക് കായൽ സൈഡിലേക്കും പോയായിരുന്നു. അവിടുത്തെ ബോട്ട് റൈഡും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ നമ്മൾ വരുമ്പോൾ കഴിവതും ഒരു 4 മണിയോടെ എത്താൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കായലിലെ കാഴ്ചകളും അതുപോലെ തന്നെ അവിടുത്തെ ബോട്ട് റൈഡ്, അതുപോലെ തന്നെ ബീച്ചിലെ കാഴ്ചകൾ, സൺസെറ്റ്, ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ബീച്ച് ഒന്ന് കാണാം. ഈ ബീച്ചിൽ ഫുഡ് ഫെസ്റ്റിവൽ, അതുപോലെ തന്നെ വോളിബോൾ മത്സരങ്ങളൊക്കെ നടക്കാറുണ്ട്. പിന്നെ ബീച്ച് സാൻഡ് ആർട്ട് ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. നിലവിൽ കോവിഡ് ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ഫെസ്റ്റിവലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല. ഇവിടെ ഒരു ഞണ്ടിൻ്റെ പുറകെ വന്നാണ്, പക്ഷേ പുള്ളിക്കാരനകത്ത് കയറി. ഈ ബീച്ചിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏഴുമലയുടെ മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് ബാക്കിൽ കാണാം. ഇവിടെ നിന്നും ഏഴുമലയിലേക്കുള്ള ദൂരം ഏകദേശം 11 കിലോമീറ്റർ ആണ്. പിന്നെ ഇവിടെ നിന്ന് ഒരു 6 കിലോമീറ്റർ പോയാൽ നമുക്ക് മടായിപ്പാറയിലെത്താം. പിന്നെ ഈ ബീച്ചിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ബീച്ച് വളരെ ക്ലീൻ ആണ്, നല്ല വൃത്തിയോടെയാണ് ഇവരിത് പരിപാലിക്കുന്നത്. DTPC അണ്ടറിലായതുകൊണ്ട് അവർ നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ ആകെയുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഇവിടുത്തേക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ കുറവാണ്. ചൂട്ടാട് ബീച്ചിൽ നിന്നും പഴയങ്ങാടി ടൗണിലേക്കുള്ള ദൂരം ഏകദേശം 5 കിലോമീറ്റർ ആണ്. ഈ ബീച്ചിൽ വരാൻ അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് ഈവനിങ്ങിലാണ്. പിന്നെ നട്ടുച്ചയ്ക്ക് പകൽ സമയങ്ങളിലൊക്കെ ഭയങ്കര ചൂടായിരിക്കും ഇവിടെ. ചുരുക്കം പറഞ്ഞാൽ സുഹൃത്തുക്കളോടൊപ്പം കുടുംബാംഗങ്ങളോടൊപ്പം സായാഹ്നം ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. അല്പമെങ്കിലും നേരത്തെ വന്നിരുന്നെങ്കിൽ സൺസെറ്റ് എങ്കിലും കാണാൻ കഴിയുമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നേരം ഇരുട്ടി. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ നേരം ബീച്ചിൽ നിൽക്കുന്നത് നല്ലതല്ല. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. രാത്രിയായപ്പോൾ പാർക്കിലെ ലൈറ്റ്സൊക്കെ ഇട്ടു. ഇപ്പം കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ചലോ, ബൈ ബൈ.